పెద్ద విషయం రాత్రి ఇంతవరకు తత్రి వారి కోత వాడన్ ఎడవాడన్ వాడం మరే వాటికి ఎడవాడం మరవడం ಎಗ್ಗರೇ ತತ್ರಿ. ಹಲೋ ಗೈಸ್, ವೆಲ್ಕಮ್ ಬ್ಯಾಕ್ ಟು ಮಿಸ್ಟರ್ ಕುಮ್ರಾ ವ್ಲಾಗ್ಸ್. ನಿಗಲೇ ಮಾತೆಗಳ ಸ್ವಾಗತ. ಇನಿಯಾನು ನಮ್ಮ ಸಂಪ್ಯದ ಒತ್ತೆಕೋಲಕ್ಕೆ ಬೈದೆ ಗೈಸ್. ಫಸ್ಟ್ ಟೈಮ್ ಅದು ಪೆನ್ನೊಂಜಿ ವಿಡಿಯೋ ಒತ್ತೆಕೋಲ ಅದು ಪುನಃ. ಸೊ ಮಾತೆಲ್ಲ ಸಪೋರ್ಟ್ ಮಾಡ್ಲೆ ಅಬಿಲ್ಲೇರ್ ಎನ್ನೊಟ್ಟಿಗಿತ್ತೆ ಸದ್ಯಗೂ ಪೂರ ಸಂಪ್ಯದ ಗುಲ್ಲೇರ್ ಮಾತೆಲ್ಲ ಶೇರ್ ಮಾಡ್ಲೆ. ಇವತ್ತು ಕೈ ಮುಗಿದು ಅಲ್ಪ ತಿನ್ಕ ಅಂಬ ಇದಲ್ಲ ಇಟ್ಟಾತು ನಾ ಬಿಲ ಕೊಡ್ತಾವದ ಅದು ಇವತ್ತು ಕೈ ಮುಗಿದು ಬರ್ತಾ ಸೊ ಮಸಾಲ ಪೂರಿ ತಿನ್ಕಾನು ವೆಯ್ಟಿಂಗ್ ಎಸ್.
ಯಾನಿಪ್ಪೆ ಮುಲ್ಪರ್ತ ಪಿದರ್ವಲ್ಲ ಕೈ ಸಾಂಡ್ ಇತ್ತದೊಂಜಿ ಕುಚ್ಚಡದ ಇತ್ತ ನಾನೆಲ್ಲ ಮಾರ್ನಿಂಗ್ ಬೇಗ ಬರೋದು ಐನ ರಾಜಾಂಟೆಗೆ ಸೀದೈತೆ ಮುಲ್ಪರ್ಗನ ಇಲ್ಲ ಬೋಗಲ್ಲ ಎಲ್ಲ ಗೈಸ್ ಗುಡ್ ಮಾರ್ನಿಂಗ್ 10 ಗಂಟೆ ಆಜ ಅಂತ ಸೊ ಅಜಂಟೆಗೆ ಬರ್ತೆ ಎಲ್ಲ ಬರ್ತಿದ್ದೀರಿ ಅಂಡ ಅಬ್ಬಿ ಕೂಡ ರಾತ್ರಿನೇ ಹೋಗ್ತಿರು ಮೋಸ್ಟ್ಲಿ ಏದು ಉಳ್ಳೇರು ಏದು ತಿಕ್ಕರ್ನು ಇರ್ತಿಜಿ ಸರಿ ನಮ್ಮಂಜಿ ಪೋತು ನೆನ್ಪುತ್ತುಕ ಕಾಂಡೆ ಪುನಃ ಜನ ಇರುತ್ತೆ ಮಾರ್ನಿಂಗ್ ಜನ ಇತ್ತು ಬುಲ್ಪುಗಳು ಪಗೆಲ್ಲ ಅಡ್ಡಿಲ್ಲ
ಮತ್ತೆ ಒಟ್ಟಿಗೆ ಬರ್ತಾರೆ Gada! Da! കണ്ടുപറയാനായിട്ട് ഇരിക്കുന്നതായ ഈ കടലാട്ടം ധൈര്യധാരമായിട്ട് അല്ലേ വിഷയവാഹിനിരിക്കുന്നതായ ചാളഗ്രാമത്തിൽ ധാരിക്കുന്നതായ
അനുഭവത്തോടു കൂടിയിട്ട് നിലനിന്നിരിക്കുന്നതായ അല്ലെ പ്രത്യേകതയോടായിരിക്കുന്നതായ ഈ ശ്രദ്ധമായിരിക്കുന്നതായ ഈ പുണ്യസ്ഥലം മഹാനമായിട്ട് ഇദ്ദേഹത്തിലും മത്സരത്തോട് മത്സരം കഴിഞ്ഞ് കണ്ടിരിക്കുന്നതായ ഈ മഹോത്സവത്തിൻ്റെതായ പുണ്യത്തിക്കൽ ഇത്തിരാട് കരുതാതെ നിങ്ങളെന്നിരിക്കുന്നതായ ഈ വളരെ വെച്ചത് സർവസംഘ പരിത്യാഗിയായിരിക്കുന്നതായ ഈ പരമ്പുരുഷോത്തമൻ്റെതായിരിക്കുന്നതായ അല്ലെ ചരിതങ്ങൾ എത്ര കണ്ടാലും അറിഞ്ഞാലും അറിയാത്തതായ മായകൾ തന്നെയാണല്ലോ അല്ലെ അല്ലേ മായയിൽ ലഭിച്ചിരിക്കുന്നതായ മായക്കണ്ണൻ്റെതായിരിക്കുന്നതായ പുണ്യം പോലെ അല്ലേ ആരാലും നിർവചിക്കാനും അസാധ്യമായിരിക്കുന്നതായ അനുഭവം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായ വൈകുണ്ഠ സാക്ഷിയുള്ളതായ പുണ്യമാണല്ലോ അഗ്നിയുള്ളതായിരിക്കുന്നതായ പരിഹാസ അനുഭവമാണല്ലോ അല്ലേ കാണാട് മായകളോട് കൂടിയിട്ട് പ്രകാരമുള്ളതായ കുരുത്തോല വിഗ്രഹത്തെ എടുത്തു തന്നത് അല്ലേ അറിയാലോ അല്ലേ കനലാട്ടമാണല്ലോ അല്ലേ ഇത് വൈകുണ്ഠ സാക്ഷിക്ക് ഉളവാക്കി തന്നിരിക്കുന്നതായ പുണ്യം തന്നെയാണല്ലോ അല്ലേ തന്നെയുടേതായ മുൻപത്തം ഏറെ ചൊല്ലി അർത്ഥത്തെ തുറക്കണ്ടല്ലോ അല്ലേ വാരിക്കോത്തടവാടാൻ ഇടപാടാൻ ഇടപാടം മറേ മൂവായിരത്തിക്കൽ ഇടപാടം മറോടും എങ്ങനെ തത്രേ കണ്ടോ വൈകുണ്ഠ സാക്ഷിയെ ശ്രീമന്നാരായണമൂർത്തിയുള്ളതായിരിക്കുന്ന ശിക്ഷമായിരിക്കുന്നതായ പുണ്യത്തെ അല്ലെ ഇരു കരകളാ സായത്തമാക്കിയിരിക്കുന്നതായ പുണ്യം തന്നെയാണല്ലോ അല്ലേ തന്ത്രി ഇത് വേദാംഗസാര സർവസ്വമായിരിക്കുന്നതായ വേദാന്ത വേദ്യൻ്റെതായിരിക്കുന്നതായ ശ്രേഷ്ഠമായിരിക്കുന്നതായ പുണ്യം അല്ലേ അറിയാലോ അല്ലേ ചിത്ര വിചിത്രമായിരിക്കുന്നതായ അനുഭവങ്ങളെ കൊണ്ട് സാധൂകരിച്ചു തന്നിരിക്കുന്നതായ പരമാർത്ഥങ്ങൾ പലതുമുണ്ടല്ലോ അല്ലേ വിഷ്ണുവാർത്ഥം എന്നിരിക്കുന്നതായ പദത്തിന് ഏതാനും കേടുവരുത്താണ്ടിതൊക്കെ വേണം തെക്കരം വടക്കരം അറിവരും അനന്തരവന്മാരും ഒക്കതിനാലും അല്ലേ നിറഞ്ഞിരിക്കുന്നതായ അന്തരംഗ പന്തലാണ് എൻ്റെ ഈ മഹാവൈകുണ്ഠം അല്ലേ ഉണ്ടാവോ എണ്ണവും വണ്ണവും തികഞ്ഞില്ല അങ്ങനെ ഒരു മൊഴി ഉണ്ടാവുമോ കടന്നു വിട്ടവനല്ല പറഞ്ഞത് കമക്ഷോയായ കാണാറോ അല്ല ഭഗവാൻ എന്നിരിക്കുന്ന പന്താട്ടം ഒന്നടിക്കട്ടെ ഞാൻ ഭഗവാനെ വീട്ടിലെത്തും ഞാൻ എന്താണത്
ಆಕಾಶ್ ಬತ್ತೇರು ಬೋಲ್ ಹಾಯ್ ಆಂಬ್ಲ ಧನುಷ್ ರೋಲ್ಲೇರು ಸೊ ಆಡ ಗೈಸ್ ಮುಲ್ಪದೈತೆ ಪೂರ ಫ್ಯಾನ್ಸ್ ಉಳ್ಳೇರು ಸೊ ಯಾನ ನಮಗೆ ಬರ್ತಿದ್ದಾವೆ ನಿಗ್ಲು ಇತ್ತೆ ಮಟ್ಟ ತೂದು ಸಪೋರ್ಟ್ ಮಾಡ್ತಾನೆ ಈಗ ಮಸ್ತ್ ಅಂಜಿ ಥ್ಯಾಂಕ್ಸ್ ಪನಮಲೆ ಇಂಚೆ ಲಾಗ್ ತೂಲೆ ನೆಕ್ಸ್ಟ್ ಲಾಗ್ಲ ಅಡ್ಡೆ ವೆರೈಟಿ ಏನಂಚಿನ ಕೊಟ್ಟೆ ಅಂತ ಟ್ರೈ ಮಾಡ್ತಾವಲ್ಲ ಬಾಲೆಗೆ ಒಂದು ಬ್ಯಾಟ್ ಬೇಕಾನೆ ಗೈಸ್ ಹಾಕಿ ಬ್ಯಾಟ್ಸ್ ಅದನ್ನು ಬದುವ ಓಕೆ ನೆಕ್ಸ್ಟ್ ಲಾಗ್ ಅದಕ್ಕೆ ಒಂದು ಈ ಲಾಗ್ ಇದೆ ಏನು ಮಾಡ್ತಾನಲ್ಲೇ ತಡ ಬೈ ಬೈ